ഫോർത്ത് സെമസ്റ്റർ ഡിഗ്രി എക്സാമിനേഷൻ 2023 ഏപ്രിലിൽ നടത്തിയിട്ടുള്ള അറബിക് ലിറ്ററേച്ചർ ആൻഡ് കൾച്ചർ, അറബിക് ലിറ്ററേച്ചർ ആൻഡ് കൾച്ചർ എന്ന കോമൺ അറബിക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്ഷൻ എ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്തു. സെക്ഷൻ ബി ആണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സെക്ഷൻ എ 25 മാർക്കിൻ്റെ 2 മാർക്ക് വീതമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സെക്ഷൻ ബി എന്നുള്ളത് 5 മാർക്ക് വീതമാണ് ഇതിൽ ലഭിക്കാൻ പോകുന്നത്. മൊത്തം 35 മാർക്ക് സീലിംഗ് ആണ്. 16 മുതൽ 23 വരെയുള്ള ക്വസ്റ്റ്യൻസ് സെക്ഷൻ ബിയിലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സെക്ഷൻ ബി നിങ്ങൾ കാര്യമായിട്ട് കുറച്ചധികം വിശദീകരിച്ച് എഴുതേണ്ടതുണ്ട്. 1 or 2 വേർഡ്സിൽ എഴുതേണ്ട ഉത്തരങ്ങളല്ല സെക്ഷൻ ബി എന്നുള്ളത്. ഒന്നാമത്തെ ചോദ്യം, 16-ാമത്തെ ചോദ്യം നോക്കാം. അൽ മനാറ തതഹദ്ദസ് ഒരു പാഠമായിട്ട് തന്നെ, പാഠത്തിൻ്റെ ഹെഡിംഗ് ആയിട്ട് തന്നെ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്, അൽ മനാറ തതഹദ്ദസ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം അബുൽ ഹസൻ അലി അൻ നദവിയാണ് അത് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ഡൽഹിയുടെ പ്രദേശങ്ങളിലേക്ക്, ഡൽഹിയുടെ പുറം പ്രദേശങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു കുത്തുബ് മിനാർ, അവിടെ കുത്തുബുദ്ദീൻ ഐബക്ക് ഉണ്ടാക്കിയിട്ടുള്ള, ഡൽഹിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കുത്തുബ് മിനാർ അദ്ദേഹത്തോട് എന്തോ സംസാരിക്കുന്ന കാര്യം തോന്നി. അങ്ങനെ ഈ കുത്തുബ് മിനാർ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള, ഇന്ത്യയിൽ വന്നിട്ടുള്ള മുസ്ലിങ്ങളുടെ ചരിത്രവും വ്യത്യസ്തമായിട്ടുള്ള ഭരണകൂടങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അതാണ് അൽ മനാറ തതഹദ്ദസ്. വിശാലമായി എഴുതേണ്ടതാണ് അൽ മനാറ തതഹദ്ദസ് എന്നുള്ളത്. ഇനി അടുത്ത 17-ാമത്തെ ചോദ്യം, മുഹമ്മദ് മുത്തവല്ലി അഷ്ഷഹ്റാവി, മുഹമ്മദ് മുത്തവല്ലി അഷ്ഷഹ്റാവിയെ കുറിച്ചാണ്. മുഹമ്മദ് മുത്തവല്ലി അഷ്ഷഹ്റാവി 1911 ഏപ്രിൽ 15 ജനിച്ചിട്ടുള്ളത്. അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. ഒരുപാട് തഫ്സീറുകളും അതുപോലെ തന്നെ ഹദീസുകളൊക്കെ എഴുതിയിട്ടുള്ള, ഹദീസിൻ്റെ വ്യത്യസ്ത ഷറഹുകളൊക്കെ എഴുതിയിട്ടുള്ള വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫിഖ്ഹിലും ബലാഗയിലും നഹ്വിലും വ്യത്യസ്തമായിട്ടുള്ള അറബി സാഹിത്യ രീതിയിലൊക്കെ അദ്ദേഹത്തിന് പുസ്തകങ്ങളുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു പാഠഭാഗം എന്നുള്ളത് ഹാദാ ദീനുന എന്നതിൽ നിന്നുള്ളതാണ്. 1998 അദ്ദേഹം വഫാത്താകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്ത 18-ാമത്തെ ചോദ്യം, ഇബിനുൽ ഹൈസം വ മുസാഹമത്ത് ഹോലിൽ എൽമി, ഇബിനുൽ ഹൈസമിനെ കുറിച്ച് നിങ്ങൾ എഴുതണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സയൻസിലുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് നിങ്ങൾ എഴുതണം. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മാത്രം എഴുതിയാൽ പോരാ. അദ്ദേഹം വളരെ അറിയപ്പെട്ടിട്ടുള്ള ഒരു പണ്ഡിതനാണ്. ഹാസിൻ എന്നാണ് യൂറോപ്യൻസിൽ അറിയപ്പെടുന്നത്. ബസ്രയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഏകദേശം 354 ഹിജ്റയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ റിയാലിയ, മാത്സിലും ഗോളശാസ്ത്രങ്ങളിലൊക്കെ അദ്ദേഹം വളരെയധികം ഫേമസ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹം ഇബ്നുൽ ഹൈസം കൈറോയിലാണ് വഫാത്തായിട്ടുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ എഴുതാവുന്നതാണ്. അടുത്തത് 19-ാമത്തെ ചോദ്യമാണ്, മൗലാന മുഹമ്മദ് അലി ഫി ശിഇരി ഷൗഖി, അഹമ്മദ് ഷൗക്കിയുടെ കവിതയിൽ മൗലാന മുഹമ്മദ് അലി എങ്ങനെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് എഴുതാം 19-ാമത്തതിൽ മൗലാന മുഹമ്മദ് അലിയെ മറവ് ചെയ്തിട്ടുള്ളത് ഖുദുസിലാണ്. അപ്പോൾ ഖുദുസിനോട് അഭിസംബോധനം ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് ഷൗക്കി കവിത തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. അതുപോലെ തന്നെ അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഒരേ സമയം അള്ളാഹുവിൻ്റെ വാളായിട്ടും ഇന്ത്യയുടെ വാളായിട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, തിളങ്ങുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മിസ്റാ മിഹ്റാജിനെ കൊണ്ട് ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്, സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും നൈൽ നദിക്കും അതുപോലെ തന്നെ തുർക്കിക്കാർക്കും എല്ലാ മുസ്ലിം ലോകത്തിനും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് അറിയാം എന്നുള്ളതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, കവി ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു ഇന്ത്യയുടെ മകനായി കാലാകാലം നിലനിന്നു എന്നൊക്കെയാണ് മൗലാന മുഹമ്മദ് അലിയെക്കുറിച്ച് അഹമ്മദ് ഷൗക്കി ആ ഒരു കവിതയിൽ പ്രതിപാദിക്കുന്നത്. 20-ാമത്തെ ചോദ്യമാണ്, അബുൽ ഹസൻ അലി അൻ നദവി വാസാരി, അബുൽ ഹസൻ അലി അൻ നദവിയെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹം വലിയ ചിന്തകനാണ്. 1913 ജനിച്ച് 1999 അദ്ദേഹം ചെയ്യുന്നത് മരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലെ തെക്കിയ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അലി മിയാൻ എന്ന പേരുണ്ട്. അതുപോലെ തന്നെ 1980 കിങ് ഫൈസൽ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സൗദിയിൽ നിന്ന് ലഭിക്കുന്ന അവാർഡാണ്.
അതുപോലെ തന്നെ അദ്ദേഹത്തിന് അറബിയിലും ഉറുദുവിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അൽ മുസ്ലിമൂന ഫിൽ ഹിന്ദി, വൽ അറബ് വൽ ഇസ്ലാം, മാദാ ഹസ്റൽ ആലം ബിൻ ഹിതാത്തിൽ മുസ്ലിമീൻ. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ആ പാഠം അൽ മനാറ തത്ഹദ്ദസ് എന്നുള്ളതും. അപ്പോൾ 16-ാമത്തെ പാഠത്തിലും 20-ാമത്തെ പാഠത്തിലൊക്കെ, 20-ാമത്തെ ചോദ്യത്തിലും 16-ാമത്തെ ചോദ്യത്തിലൊക്കെ ഏകദേശം മറുപടികളൊക്കെ ഒന്നാക്കി എഴുതാവുന്നതാണ്. ഇനി ആഫാത്ത്, 21-ാമത്തെ ചോദ്യം, ആഫാത്തു ശിബ്ഉൽ ബത്തൻ, വയറ് നിറഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അവസാന പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അദ്കിയയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് സിഖലുൽ ജിസ്മ്, തടി കൂടും. അതുപോലെ തന്നെ കസ്വത്തിൽ കൊലുബ്, കൊലൂബ്, ഹൃദയങ്ങൾ എന്ത് ചെയ്യും, കാഠിന്യമാകും. ഇസാലത്ത് കുവ്വത്തിൽ ഫഹ്മ്, പെട്ടെന്ന് മനസ്സിലാവാനുള്ള കഴിവ് പോകും. മുൽത്തരിബിൽ കൽബിൽ ഇസ്തിഖ്റാർ, വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളായിരിക്കും വരിക. വല്ലോഫ് അനിൽ ഇബാദത്തി, നമുക്കൊരു ഇബാദത്തിൽ ഒരു ബലഹീനത വരും. വയത്തസബബുലി നൗമിൽ കസീർ, കുറേ ഉറങ്ങാൻ തോന്നും. അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഒരുപാട് വയറ് നിറഞ്ഞാലുള്ള ബുദ്ധിമുട്ട്. അടുത്തത് 22-ാമത്തെ ചോദ്യം, തൗഫീഖുൽ ഹക്കീമിനെ കുറിച്ചാണ്. ഫന്നുൽ അദബ് എന്നുള്ള എഴുതിയിട്ടുള്ള ഒരാളാണ് ആര്, തൗഫീഖുൽ ഹക്കീം. അദ്ദേഹം ഒരു ഈജിപ്ത്യൻ കഥാകൃത്തും അതുപോലെ തന്നെ ഒരു തിരക്കഥാകൃത്തും നാടകകൃത്തൊക്കെയാണ്. 1898 ഒക്ടോബർ 9 അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് നാടകങ്ങൾ കൊണ്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രീതി, ആ ഒരു നാടകങ്ങളുടെ രീതി, അതുപോലെ തന്നെ കുറച്ചൊക്കെ ബുദ്ധിപരമായിട്ടുള്ള നാടകങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഒരുപാട് നാടകങ്ങളും ലേഖനങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അറബിയിലല്ലാത്തത് വ്യത്യസ്ത ഭാഷകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 23-ാമത്തെ സെക്ഷൻ ബിയിലെ അവസാനത്തെ ചോദ്യം, അതാവു റുബൂബിയ. അതാവു റുബൂബിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. മുഹമ്മദ് മുത്തവല്ലി അഷാറാവിയാണ് എഴുതിയിട്ടുള്ളത്. അതാവു റുബൂബിയ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല റബ്ബാണ് എന്നുള്ള രീതിയിൽ ദുനിയാവിലുള്ള എല്ലാവർക്കും നൽകുന്നതാണ്. യുഅത്തിയല്ലാഹു ലികുല്ലി ഖൽഖി ഫി ദുനിയ, ദുനിയാവിലുള്ള വിശ്വസിച്ച ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കൊക്കെ അള്ളാഹു തആല നൽകുന്നതാണ് അതാവു റുബൂബിയ. അതുപോലെ തന്നെ അത്താവൽ ഉലൂഹിയയും പഠിക്കുന്നുണ്ട് ആ ഒരു പാഠത്തിൽ തന്നെ. എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചവർക്ക് മാത്രം അള്ളാഹു തആല നൽകുന്ന കൂലിയും മറ്റു കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കാൻ അത്താവൽ ഉലൂഹിയൻ്റെ ആവശ്യമില്ല, അത്താവ് റുബൂബിയൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ആ ഒരു പാഠഭാഗത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട, ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പോയിൻ്റുകളും പ്രധാനപ്പെട്ടതാണ്. എന്നായിട്ട് പഠിച്ച പോയാൽ മാത്രമേ പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അത്താവ് റുബൂബിയ. അപ്പോൾ സെക്ഷൻ ബി ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ മൊത്തം 8 ക്വസ്റ്റ്യൻസ് ആണ്, ഏകദേശം 40 മാർക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ 35 മാർക്കേ കിട്ടുകയുള്ളൂ, എല്ലാം എഴുതിയാൽ തന്നെ 35 മാർക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തതായി സെക്ഷൻ സി ആണ്, 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൽ 2 നിങ്ങൾ എഴുതേണ്ടത്. ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു 4 ക്വസ്റ്റ്യൻസ്, 24, 25, 26, 27 എന്നുള്ളത്. ഒന്നാമത്തത് നസീഹത്തും മിനൽ അദ്കിയ, അദ്കിയയിലെ ഉപദേശങ്ങളാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഉപദേശങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ദുന്യാവ് സലാമത്താവാൻ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ രോഗങ്ങളും അതിനുള്ള മരുന്നും അതിൽ പറയുന്നുണ്ട്, 5 പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പിന്നെ ദുന്യാവിലുള്ള എല്ലാ ജലാജലങ്ങളും ആകാശത്തുള്ള ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാമ ചൊല്ലുന്നുണ്ട്. പിന്നെ ആരെങ്കിലും അറിവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ വയറ് നിറഞ്ഞാലുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ അതിലെന്ത് ചെയ്യാൻ നമുക്ക് ഉൾക്കൊള്ളിക്കാം. പിന്നെ 25-ാമത്തെ ചോദ്യമാണ് ഇബ്രത്തുൽ ഹിജ്റ. ഇബ്രത്തുൽ ഹിജ്റ എന്നുള്ള ആ ഒരു പാഠഭാഗം എടുത്തിട്ടുള്ളത് മുസ്തഫ ലുത്ഫി അൽ മൻഫലൂത്തി എഴുതിയിട്ടുള്ള അൻ നെലുറാത്ത് എന്നുള്ള ആ ഒരു പാഠഭാഗത്തിൽ നിന്നാണ് അത് എടുത്തിട്ടുള്ളത്. അൻ നെലുറാത്ത്, അൻ നെലുറാത്ത്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെക്കുറിച്ചും നബിയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെയാണ് ഈ പാഠം എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ നബിയുടെ പ്രത്യേകതകൾ, നബിയുടെ മൂജിദത്തുകൾ, നബിയുടെ സ്വഭാവ ഗുണങ്ങൾ, അതൊക്കെയാണ് കാര്യമായിട്ട് എന്ത് ചെയ്യുന്നത്, ഇത് ഡിസ്കസ് ചെയ്യുന്നത്. 26-ാമത്തെ ചോദ്യം അൽ ഇമാം അഷാഫി ഇമാമിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അബൂ മുഹമ്മദ് ബിൻ ഇദ്രീസ് അഷാഫി എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട 4 മദ്ഹബുകളിലെ ഒരു മദ്ഹബിൻ്റെ ഇമാമാണ്. ഗസയിലാണ് ജനിച്ചിട്ടുള്ളത്. അദ്ദേഹം ഖുർആൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മക്കയിലാണ് വളർന്നിട്ടുള്ളത്. അദ്ദേഹം മുഅത്ത കാണാ പഠിച്ചിട്ടുണ്ട്. ഇമാം മാലിക് അദ്ദേഹത്തിൻ്റെ അധ്യാപകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രകൾ, അതൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കാം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, പിന്നെ അദ്ദേഹത്തെ ഖതീബുൽ ഉലമാ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലത്തുള്ള ഏറ്റവും
പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ ഖതീബുൽ ഉലമാ അദ്ദേഹത്തിൻ്റെ അറിവ് കൊണ്ട് അങ്ങനെയാണ് വിളിച്ചിരുന്നത് എന്നുള്ളതാണ്. ഇനി അവസാനമായിട്ട് 27-ാമത്തെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ്, അൽ ഹഖീഖത്തുൽ കാമില. അത് നമ്മൾ ഒരു ചൈനീസ് ഫിലോസഫർ എഴുതിയിട്ടുള്ള ഒരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരാൾ, ഒരു വയസ്സായ ആൾ തൻ്റെ കുട്ടിയുടെ കൂടെയും അതുപോലെ തന്നെ കുതിരയുടെ കൂടെയും ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുതിര മിസ്സായി. അപ്പോൾ അയൽവാസികളെല്ലാവരും വന്ന് അദ്ദേഹത്തെ അനുശോചനം അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു സംഭവം ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതു വഹാദാഫി നദറി ലൈസ ഹല്ലൻ സഈദൻ. അങ്ങനെ ഒരു ദിവസം ഈ കുതിര ഒരുപാട് കുതിരകളേറ്റ് വന്നപ്പോൾ അപ്പോഴും വലിയ എന്ത് ചെയ്തു, കൺഗ്രാജുലേറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത് വലിയ സംഭവം ഒന്നല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുതിരയെ മെരിക്കുന്ന സമയത്ത് ആ കുട്ടി വീഴുകയും ആ കുട്ടിക്ക് കാലിന് അപകടം പറ്റുകയും ചെയ്തു. അപ്പോഴും എല്ലാവരും അനുശോചിക്കാൻ വന്നു. അപ്പം പറഞ്ഞു, ഇത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ നാട്ടിലൊരു യുദ്ധം വന്നു, എല്ലാവരും മരണപ്പെട്ടു. ആ കുട്ടി മാത്രം കാലിൽ മുടന്തുണ്ടായത് കൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഒരു കുട്ടിയുടെ കഥ പറയുന്ന, ഈ ഒരു വയസ്സായ ആളെ കുതിരയുടെ കഥ പറയുന്ന ആ ഒരു പാഠമാണ് അൽ ഹഖീഖത്തുൽ കാമില എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയുമാണ് സെക്ഷൻ സിയിലുള്ളത്. അപ്പോൾ സെക്ഷൻ ബിയും സിയും ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സെക്ഷൻ എ അതിന് തൊട്ടുമ്പത്തെ വീഡിയോയിലുണ്ട്. നന്നായിട്ട് പഠിക്കുക, പാഠങ്ങളെല്ലാത്തിൻ്റെയും ഒരു ഷോർട്ട് ഒരു 10 പോയിൻ്റ് വീതം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പാഠങ്ങളുടെ ഹെഡിങ്ങുകളും അതുപോലെ തന്നെ ആ പാഠത്തിൻ്റെ മൊത്തം ആശയങ്ങളാണ് ചോദിച്ച് കാണുന്നത്. നന്നായിട്ട് പഠിക്കുക, ഉയർന്ന വിജയം ആശംസിക്കുന്നു. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്കായും കൂടുതൽ വീഡിയോകൾക്കായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.